Sharjah Rajyantara Pustaka Malayile Rendam Dinam Malayalathe Dinamayi Mari Nadi Manju Vaayude Sanidhyamana Ivide Malayalathe Manoharamaki Mattiyathu. മഞ്ജു വാര്യരുടെ സല്ലാപം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും പുസ്തകമേളയിൽ നടന്നു. തിങ്ങി നിറഞ്ഞ ആയിരങ്ങൾക്ക് മുമ്പിൽ നടൻ കുഞ്ചാക്കോ ബോബനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. മേളയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് എക്സിക്യൂട്ടീവ് മോഹൻകുമാറിന് ആദ്യ പുസ്തകം സമ്മാനിച്ച് ഗൾഫിലെ ആദ്യ പ്രകാശനം നിർവഹിച്ചു. വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഹൗ ഓൾഡ് ആർ യു എന്ന മലയാള സിനിമയിലൂടെ മടങ്ങിയെത്തിയ നിരുപമ രാജീവ് എന്ന കഥാപാത്രത്തിന്റെ വലിയ ആവേശവുമായാണ് മഞ്ജു വാര്യർ എത്തിയത്. അതിനാൽ തന്നെ സല്ലാപത്തിന്റെ പുസ്തക പ്രകാശന ചടങ്ങിലും നിരുപമ രാജീവ് എന്ന കഥാപാത്രം നിറഞ്ഞു നിന്നു. ചിത്രത്തിലെ നായകൻ കൂടിയായ കുഞ്ചാക്കോ ബോബൻ ചിത്രത്തിലെ നായികയായ തന്റെ ഭാര്യയുടെ കഴിവിനെ വേദിയിൽ പ്രശംസിച്ചു. പ്രസാധനം ചെയ്യാൻ പോകുന്നു. അങ്ങനെ ഒരുപാട് തലത്ത് നോക്കുകയാണെങ്കിൽ മലയാളി സ്ത്രീകൾക്ക് ഒരു മാതൃകയാകാൻ പറ്റുന്ന ഒരു ഭാര്യയാണ് രാജീവിന് കിട്ടിയത് എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. മഞ്ജു വാര്യരും കുഞ്ചാക്കോ ബോബനും തമ്മിലുള്ള നല്ല സൗഹൃദത്തിന്റെ നല്ല സലാപങ്ങളും ഈ സലാപം പുസ്തകവേദിയിൽ നിറഞ്ഞു നിന്നു. ഇങ്ങനെ മലയാളികളുടെ ആവേശപൂർവമായ വരവേൽപ്പിന് നന്ദി പറഞ്ഞും മലയാളത്തിന്റെ ഈ ആദ്യ സ്ത്രീ സൂപ്പർ സ്റ്റാർ കയ്യടി നേടി. ലോക പ്രശസ്തരായാൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള വളരെ പ്രശസ്തരായ എഴുത്തുകാർ വന്ന് ഇവിടെ ഇരുന്ന് വായനക്കാരുമായി സംവദിക്കുന്ന ഒരു വേദിയാണിത്. ഇവിടെ വെറും 10-ാം ക്ലാസ്സുകാരിയായ എന്നെ കൊണ്ട് നിർത്തിയിരിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ ആ ഒരു നിമിഷത്തിന് കാരണക്കാരനായ ദൈവത്തിനോട് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. സദസ്സിന്റെ ചോദ്യങ്ങൾക്കും മഞ്ജു വാര്യർ പിന്നീട് മറുപടി നൽകി. ഇതിനിടെ തൃശൂർ സ്വദേശിയും മെഡിസിൻ വിദ്യാർത്ഥിയുമായ കാജൽ എന്ന പെൺകുട്ടി തനിക്ക് മഞ്ജു വാര്യരെ സ്നേഹബഹുമാനത്താൽ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഇതിനും മഞ്ജു തയ്യാറായതോടെ സദസ് വീണ്ടും ഇളകി മറിഞ്ഞു. പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലിയുടെ മകൾ ഷഫീന യൂസഫ് അലിക്ക് മോഹൻകുമാർ ആദ്യ പുസ്തകം വേദിയിൽ വെച്ച് സമ്മാനിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും ഫേമസ് ആയ ഒരു വ്യക്തിയുടെ ബുക്ക് ഏറ്റു വാങ്ങുക എന്നുള്ള വലിയ കാര്യം തന്നെയാണ്. ഇത്രയും അധികം മലയാളികളുടെ മുന്നിൽ വെച്ച് അത് വാങ്ങിക്കുക എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇങ്ങനെ ഷാർജ രാജ്യാന്തര പുസ്തകമേളയിൽ ഒരു ഇന്ത്യൻ സിനിമാ താരത്തിനായി ഏറ്റവും കൂടുതൽ ആരാധകർ കാത്തുനിന്ന വലിയ പരിപാടി എന്ന റെക്കോർഡിട്ടാണ് അന്ന് മലയാളത്തിന്റെ മഞ്ജു മടങ്ങിയത്.